आमी कोश्टी आमगे पुर्वजांनी आमकां शेत कोन्न दवरलो ती फुडार आमकां आमगे पिळगे दवरूंक जाय आनी ही शेतां संवसार दवरूंक जाय जिवीतभर आनी आमकां आमगे भुरग्यांक फुडली पिळगी येता तांकां पडसूं नाका शेत जाय. निलेश कापरालान सांगलोलें शेत दिताय मग आमकां पूण आजून कांय जालो ना. वोटींग कोण लागून बीजेपी सरकार गोंयकारांक काबार करता. आयज आमची बोमा कुणय मडकय ही 3 गांवाची एक गोंयांत कोसो नाका ही रॅली जाल्ली. इतको ही सकाळच्यान आयज सगळे लोक कामां आशिल्ले. सगळे आमचे वॉलंटियर सद्या सकाळी 11 सुमारे तेंच्यांनी एक अनाउन्समेंट करपा लागून एक गाडी भोंवडायल्ली आनी सगळ्या लोकांक अवेअर केल्ले. ते मार्फत आयज इतको पावस पडला तरी पूण आसतना हे रॅलीक मोठ्या संख्येन उपस्थित जाल्ले. सो तेन्ना एक तांकां चळवळ आसा की तांच्या गांवांत कोसो नाका. सो एक आमी पळयता की एक बाणस्तारी जेटी जाता रॅली मागीर ती कुंभारजुवा न्हंय ती सेंट्रल गव्हर्मेंटा वयल्ली आसा. तांचे खाजनाची शेतां जी गव्हर्मेंट व्हरपाक सोदता. सो ते सगळे हे हाडोवपा लागून आयज सगळे लोक एकटे येयल्ले आसा आनी हे गोंयांत कोसो नाका हेका लागून वावरतात. सो तेन्ना हांव गव्हर्मेंटाक एकूच रिक्वेस्ट करता की हे लोक म्हणटा की गोंयांत कोसो नाका आमच्यो न्हंयो सेंट्रलाक दिल्ल्यो त्यो परत हाडच्यो. आमची खाजनां ती तुमी व्हरपाक सोदता ती आमकां जाय. आमच्यो मानच्यो त्यो सगळ्यो तुमी आतां पयशा लागून पिड्ड्यार करता ती आमकां जाय अशें लोक म्हणटा. सो ताका लागून हांव एकूच म्हणटा गव्हर्मेंटा कडेन की तुमी गोंयांत पयसो हाडचो न्हू. चोवपाक आनी भुरग्यांचें फ्युचर चोवपाक ही सगळीं भाटां बेसां सगळीं हायल्याय आनीक लुटून 7 आनी 8 वर्सां जालीं. हांव चिंतिता केन्ना काय आमकां फ्रिडम मेळटलें आनी हे हुकुमशाही चलयता हे ती हुकुमशाही आमकां कोंता येना. ही लोकशाही चलोवंक जाय सदांय. आमकां हे गोंयांत हीट येयल्या चोयल्यार हे पॉलिटिकाचेर हीट येयल्या म्हणटरी म्हाका हें कांयच बरें दिसना हे BJP आनी काँग्रेस सरकाराक. सगळीं काबार केलें आमचें भुरग्यांचें फ्युचर बरें काबार केलें भाट बेंस काबार केली आनी कांय दवरलो ना. आज हांव सारको रागिश्ट आहा आनी हांव कितें करपा जाय तें म्हाका खबर ना. हांव हंगर स्ट्रायकाचेर वयतलो आनी हें जायना हंगर स्ट्रायकाचेर वचपा जाय आमी. इतलें म्हणून देव बरें करूं. We will stop coal. Moro ready आहे पूण सोडपा नाही गव्हर्मेंटाक. We want to stop coal. येतोय लोक चोय मरे बाबा मोन लोक हे रॅली येताय जाणटेले भुरगे बी बंद करायचा सोडपा नाही. जिंदाला धाडायतले जिंदाल आनी तो दुसरो अदानी म्हणतो go from Goa. We have been in Goa with we love Goa. Jindal and that Adani should go. We don't want you in Goa. We have just finished a rally of Goan called Sonaka. I'm glad that finally people have awoken from their deep slumber and come together to fight against what is happening in Goa. Things that we Goans don't need are forced upon us by the government and by the bureaucrats. We want to tell the government this will not do. Goans will decide for themselves what they want and what they don't want. And in one voice we want to say that coal is not our requirement. Greenery and fresh air is our requirement. Thank you. Adrian Burragabba here, a traditional owner originally from the country of the Wangan. My father and grandfather and great-grandfather come from that area, and the Jagalingu is Galilee Basin. What was once known as a beautiful, pristine area sacred to us, especially the Dumbula Springs, associated with our law and custom, won't be recognisable. This mine goes ahead, we will be suffering for generations to come. It will damage the waterways, it will damage the aquifers and fracture the whole ecosystem.
Last year, the Wangan Jagalingou Family Council, around August, went onto the area of unallocated state land and performed ceremony, paid respects to our ancestors, and we made peace with the land. And then as we were leaving, Adani's operatives and their workers tried to stop us. They said, well, this is Adani's property. We said, well, this is a sacred site. We can come back here and practice our culture anytime we like. And so Adani went to the Supreme Court and successfully took out a restraining order against my son Cody and me. We are warriors in the effort to defend our rights, our right to be people, our right to practice our law and custom and language, and practice our totems and practice our stories. This is who we are as a people. You know, to fight a mining company like Adani, we really need to equip ourselves with all the tactics and all the strategies, you know, that we can mount to stop a project like this. I would describe it as one of the most beautiful places on earth. Everything on country has a spiritual connection and a very strong spiritual meaning to Aboriginal people. This is where you come from, this is where you belong. Our old people are buried all along the coast here. It's where our people have been buried for thousands of years. As Aboriginal people, we're linked to our environment. We're connected to the land, we're connected to the ocean, and everything's connected together. No simpler way of putting it, really. The Jura land itself, it extends from Bowen in the south through to the Burdekin River in the north and goes west to the Buggy River Range. We have dugongs coming in close, many turtles coming up to nest, black swans within the wetlands. It's a unique place. The biggest threat to our cultural heritage is the T0 expansion for Adani. Adani are running a rail line right through the middle of our sacred ochre ground. That ochre isn't just for our country, down in the Whitsundays and all the way out west into Berry country. All your rock art is painted with ochre from out here. When we were negotiating with Adani, I asked for a minimum of 50-metre buffer zone. They refused to move their alignment. What they ended up giving us, 5 metres away. Where else in the world would you find a coal terminal of that size built 5 metres away from a traditional burial site? I very much doubt you'd find that anywhere in the world. Everything that's painted within these rocks, that's our dream time. Our laws, our customs, what path we have to follow in life. The only access that Adani want to give us is 7 kilometres that way. How do you expect somebody like Carol to walk 7 kilometres from the highway? You know, show our grandkids. That's what we're going to lose. We have to take care of Mother Earth, whether it's our burial grounds or the earth itself, because she is the one that feeds us. We have the Cultural Heritage Act and parts of the Native Title Act to protect cultural sites like this, but the laws as they are, they're not working well enough. We need to be working side by side to be able to protect our cultural sites, protect our heritage. രണ്ടായിരത്തി 19 മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിൽ സംഭവിച്ച ദുരന്തം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഈ ദുരന്തം എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് കവളപ്പാറ ഊരുമായി ബന്ധപ്പെട്ട് ഒരു 7 കോറികളോളം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ റബ്ബർ എസ്റ്റേറ്റുകൾ, പ്ലാന്റേഷനുകളാണ് അവിടെ ഉള്ളത്. നമ്മുടെ സാധാരണക്കാരായ ആളുകൾ ഇക്കാലം വരെയും ഈ വാഴ, നെല്ല് അതുപോലുള്ള സാധാരണ കൃഷികൾ ചെയ്തു വന്നിടത്താണ് ഈ കോറികളും അതുപോലെ തന്നെ റബ്ബർ പ്ലാന്റേഷനുകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കോറി കൊണ്ടോ അല്ലെങ്കിൽ ഒരു റബ്ബർ തോട്ടം കൊണ്ടോ സാധാരണക്കാരായ നമുക്ക് യാതൊരു ഉപകാരവുമില്ല. ഇതെല്ലാം തന്നെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കോറി പ്രവർത്തിക്കുമ്പോൾ അതുപോലെ മണൽ മാഫികൾ, ഇതെല്ലാം തന്നെ ചാലിയാർ പുഴയിൽ നിന്ന് മണൽ കോരുന്നു, കോറി പ്രവർത്തിക്കുന്നു. ഇതൊക്കെ കവളപ്പാറയെ ബാധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഗുണം ചെയ്തിട്ടില്ല. കാരണം സാധാരണ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന
കുറേ ആദിവാസികളും ദളിത് സമൂഹങ്ങളുമായിരുന്നു 59 പേരും. ഇതിൽ 29 പേരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. വനത്തിൽ നിന്ന് വിഭവങ്ങൾ ശേഖരിച്ച് കഴിയുന്ന ആളുകളായിരുന്നു. എന്നാൽ ഇവരോട് തൊട്ട് അടുത്ത് തന്നെ ഈ കോറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിരുന്നു. ഇതെല്ലാം പറയുമ്പോഴും കവളപ്പാറ എന്ന് പറയുന്ന ഈ പ്രദേശം വനാവകാശ പരിധിയിൽ വരുന്ന ഒന്നായിരുന്നു. എന്നാൽ വനാവകാശത്തിൽ പറയുന്ന 3 അവകാശങ്ങളും വ്യക്തിഗത അവകാശങ്ങളോ വികസനാവകാശങ്ങളോ സാമൂഹ്യ വനാവകാശമോ അവർക്ക് നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കോറികൾ അവിടെ പ്രവർത്തിച്ചിരുന്നത്. ഈ പറയുന്ന വനാവകാശം സാമൂഹിക അവകാശം അവിടെ നൽകിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കോറികളുടെ പ്രവർത്തനം നമുക്ക് തടയാമായിരുന്നു, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ സാധാരണക്കാരായ ആളുകളുടെ ജീവനും ജീവിതവും നശിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ നിർത്തലാക്കേണ്ടത്. അതിന് ഈ പറയുന്ന ആദിവാസി വിഭാഗങ്ങൾക്ക് വനാവകാശം എന്ന് പറയുന്ന ഒരു അവകാശവുമുണ്ട്. കോറികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ സാധാരണക്കാരായ ആളുകളാണ് ഉരുൾപൊട്ടൽ വഴിയും അല്ലെങ്കിൽ മറ്റുള്ള മഴക്കാലത്തും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കോറി പോലുള്ള വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടിയിട്ട് ഇത്തരം കോറിയുടെ പ്രവർത്തനം ആദിവാസി വിഭാഗങ്ങളെ ജീവന് തന്നെ ഹാനികരമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഉരുൾപൊട്ടൽ വഴി 2019 നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രദേശങ്ങളിൽ വനാവകാശ നിയമം നടപ്പിലാക്കുക, പ്രത്യേകിച്ച് സാമൂഹിക അവകാശം നടപ്പിലാക്കണം എന്ന് നമ്മൾ പറയുന്നത്. സർക്കാർ ഓരോ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമ്പോഴും, ഇപ്പോൾ വിമാനത്താവളമാവട്ടെ, മറ്റുള്ള കെട്ടിടങ്ങളാവട്ടെ, റിസോർട്ടുകളാവട്ടെ, എന്ത് വികസനം നടപ്പിലാക്കുമ്പോഴും അതിൽ ആദിവാസികൾക്ക് യാതൊരു ഗുണം ഇല്ല എന്നുള്ളതാണ്. ഗവൺമെൻറ് നടത്തുന്ന ഇത്തരം വൈദ്യുത പദ്ധതികളോ അല്ലെങ്കിൽ കോറികളോ മറ്റുള്ള എന്ത് പ്രവർത്തനമായിക്കോട്ടെ, വനാന്തരങ്ങളിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ, അതായത് വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ആദിവാസികൾക്ക് ഗുണകരമല്ല. ഇപ്പോഴും നമ്മൾ വികസനം എന്ന് പറഞ്ഞ് അണക്കെട്ടുകളും മറ്റതും എല്ലാം നിർമ്മിക്കുമ്പോഴും എത്രയോ ആദിവാസികൾ വൈദ്യുതി ഇല്ലാതെ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, പാലം ഇവയൊന്നും ഇല്ലാതെ ആദിവാസികൾ ബുദ്ധിമുട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. मेरा नाम चिंतामणि शाह है। मैं तो रिटायर्ड शिक्षक हूँ। बगल में ये 2 गांव संथालों की है। संथाल ही एक ऐसी जाति है जो जमीन के लिए लड़ाई लड़ती है। तो मेरा सोना है, उसी से हमारा सारा आश्रित है। और कितनी गई अदानी के पास? 2 बीघा चला गया। आपकी कितनी जमीन थी? लगभग 5 एकड़ के करीब है। अभी भी बहुत सारे किसान हैं जो हमारे साथ, जो आज तक सहमति तक नहीं दिया है। उसकी जमीन जब्ती की जबरदस्ती घेराबंदी के अंदर ले ली गई। इवन कि मेरी भी जमीन 4 एकड़ जो है उसमें गई है। जन सुनवाई ओपन में होनी चाहिए। पुलिस फोर्स की कोई आवश्यकता नहीं, जन सुनवाई उसमें पुलिस का क्या आवश्यकता है? तो उसने जो है एकदम एक भयावह जन बैरिकेटिंग करा करके पुलिस दर्जनों 500 फोर्स कम से कम होंगे। तो लोगों की स्थिति है कि डर गए। बटाईदार है, मछुआरे है, गौपालक है, जो भी इस क्षेत्र में रहते हैं, तो व्यवसायी हैं, तो उन लोगों को बिल्कुल इग्नोर कर दिया। तो वहाँ गेलो लिए तो अंदर घुसल नहीं दिल, आधार कार्ड लेके बोला लो, अंदर घुसल नहीं दिल। प्रोग्राम माहौल उठी गलो, झगड़ा मार लाठी, पूरा झाड़ लाठी चला गए, ढेर सारे अश्रु गैस छोड़ा, सारी चीज गोली तक चली। कोई मीडिया वाला जो है, उसमें मीडिया के कर्मी के जो लोग थे उसको भी पिटा गया, उसका मोबाइल छीना गया, उसमें विजुअल से उसको डिलीट कर दिया गया। और उस समय मेरी मम्मी बीच में आ रही थी, तो मम्मी पे भी लाठीचार्ज कर दिए थे, जिसके कारण मेरी मम्मी की ये जो है पूरा फट गए थे। आदमी जबरन मतलब तोड़ तार दिया, गिरी जितना तार का पेड़। तो उन्होंने कहा कि हमको जमीन सरकार दी है, कम फज्जती हो इस कंपनी की, इसका जो है बैकआउट हो दूसरे देशों में। കേരളത്തിൻ്റെ ഏറ്റവും വലിയ വികസന സ്വപ്നം എന്ന് മാധ്യമങ്ങളാലും രാഷ്ട്രീയ പാർട്ടികളാലും പൊതുസമൂഹത്താലും കൊട്ടിഘോഷിക്കപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കപ്പെടുന്ന ഒരു നിർമ്മാണ പ്രവർത്തനമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ പ്രവർത്തനം. കടൽ മനുഷ്യരുടെ തലയിൽ കെട്ടിവെക്കപ്പെട്ടിട്ടുള്ള ഒരു വികസന ബോംബ് എന്ന്
നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന, നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു വലിയ വികസന ദുരന്തമാണ് ഈ പറയുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിനായി കടൽ ഭൂമി നികത്തിയെടുക്കുകയും കടലിൽ കല്ലിട്ടുകൊണ്ട് പുലിമുട്ട് ഉണ്ടാക്കിയെടുക്കുകയും വേണം. കാരണം കടലിൻ്റെ സ്വാഭാവികതയെ കവർന്നുകൊണ്ട് അതിനേക്കാൾ മികച്ച രീതിയിൽ കടലിന് ആഴം കൂട്ടിയാൽ മാത്രമേ കപ്പലുകൾക്ക് വന്നെടുക്കാൻ കഴിയുള്ളൂ. അപ്പം അത്തരത്തിൽ കടൽ ഭൂമിയെ മൊത്തമായി തുരന്നെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. കടൽ തുരക്കൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കടലിലേക്ക് നീട്ടി കല്ലിട്ടുകൊണ്ടുള്ള പുലിമുട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ സംഭവിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ പരമ്പരാഗത മത്സ്യബന്ധന ഉറവിടമായ പാരുകൾ മൊത്തത്തിൽ ഇല്ലാതായി പോവുക എന്നുള്ളൊരു വലിയ പ്രശ്നം, പരിസ്ഥിതി പ്രശ്നം കടലിനകത്ത് തന്നെ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായ രീതിയിൽ കടലിൽ കല്ലിട്ടുകൊണ്ട് അല്ലെങ്കിൽ കടലിൻ്റെ സ്വാഭാവികമായ മണലൊഴുക്കിനെ തടഞ്ഞുകൊണ്ട് കടലിൽ കല്ലിടുന്ന പുലിമുട്ട് നിർമ്മാണം പുരോഗമിക്കുന്നതിനോടൊപ്പം തന്നെ പുലിമുട്ട് നിർമ്മാണത്തിൻ്റെ വടക്ക് ഭാഗങ്ങളിലുള്ള പൂന്തറ മുതൽ ശംഖുമുഖം വരെയുള്ള തീരഭൂമി മുഴുവനായി ഒലിച്ചു പോവുകയും ആ സ്ഥലങ്ങളിൽ താമസിച്ചിരുന്ന കടൽ മനുഷ്യർ ഇന്ന് അഭയാർത്ഥികളായി ദുരിതാശ്വാസ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളിലേക്ക് മാറി താമസിക്കുകയോ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പരമ്പരാഗത കടൽ മനുഷ്യരുടെ മത്സ്യബന്ധന ഉറവിടങ്ങളായ പാരുകളെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ കടൽ മനുഷ്യരുടെ കിടപ്പാടം നശിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ വിനാശകരമായ പ്രവർത്തനങ്ങളിലേക്കും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു കടലിനെ ആശ്രയമാക്കി, പരമ്പരാഗതമായി കടലിനെ ആശ്രയമാക്കി, കടലെന്ന വലിയ പ്രകൃതി വിഭവത്തെ ആശ്രയിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന കടൽ മനുഷ്യരുടെ സാമൂഹിക സാംസ്കാരികതയിലേക്കുള്ള കടന്നുകയറ്റമായി കൂടി ഇത്തരത്തിലുള്ള ഒരു വലിയ വികസന പ്രവർത്തനത്തെ നമുക്ക് വിലയിരുത്തേണ്ടി വരും എന്നുള്ളതാണ്. ഇത് കടൽ മനുഷ്യരെയോ കടലിനെയോ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. ഇത്തരത്തിൽ വിഴിഞ്ഞത്തെ തുറമുഖ നിർമ്മാണത്തിനായി 70 ലക്ഷം ടൺ കരിങ്കല്ലാണ് ആവശ്യമായി വരുന്നത് എന്നാണ് സർക്കാർ തന്നെ കണക്കുകളിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ കരിങ്കല്ല് കൊണ്ടുവരുന്നത് വിഴിഞ്ഞത്തോട് തീരദേശത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ് കല്ല് കൊണ്ടുവരുന്നത്. അപ്പം പശ്ചിമഘട്ട മലനിരകളെ കൂടി ഇടിച്ചു നിരത്തിക്കൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിനേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കടലിൽ കല്ലിടുന്നതിനേക്ക് ആവശ്യമായിട്ടുള്ള കല്ല് പോലും കൊണ്ടുവരുന്നത്. കേരളം കഴിഞ്ഞ നാളുകളിൽ പ്രളയത്തിൻ്റെ വലിയ ദുരന്തങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളതാണ്. അപ്പോൾ പരിസ്ഥിതി പ്രവർത്തകരടക്കം എന്തുകൊണ്ടാണ് കേരളത്തിലൊരു മഹാപ്രളയം ഉണ്ടായതെന്ന് പഠിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള കമ്മിറ്റികളടക്കം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് കേരളത്തിലെ മലകളും കുന്നുകളുമൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു വലിയ കാര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേരള സർക്കാരിന് മുന്നിൽ തന്നെ സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിൻ്റെ മലനിരകളെ ആകമാനം ഇടിച്ചു നിരത്തി കടലിൽ കൊണ്ടിട്ടാൽ മാത്രമേ കേരളത്തിൻ്റെ സ്വപ്ന പ്രോജക്റ്റായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായി വരികയുള്ളൂ എന്നുള്ളൊരു വലിയ വസ്തുത അവിടെ നമ്മൾ വിസ്മരിച്ചുകൂടാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം കടലിനെയോ കടൽ മനുഷ്യരെയോ മാത്രമല്ല കരയെയും കരയുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെയും കൂടി ബാധിക്കുന്ന ഒന്നാണ് എന്ന രീതിയിൽ തന്നെ പൊതുസമൂഹം കാര്യങ്ങൾ മനസ്സിലാക്കി പോയാൽ മാത്രമേ ഇത്തരത്തിൽ അദാനിയെ പോലുള്ള കുത്തക ഭീമന്മാർക്ക് കടൽ ഭൂമിയെയും കടൽ മനുഷ്യരുടെ സ്വന്തം ഇടങ്ങളെയും പതിച്ചു കൊടുക്കുന്ന നീക്കങ്ങളിൽ നിന്ന് നമുക്ക് സർക്കാരുകളെയും പൊതുസമൂഹത്തെയും ഒക്കെ പിന്മാറ്റിയെടുക്കാൻ കഴിയൂ എന്നുള്ള വസ്തുത കൂടിയുണ്ട് എന്നുള്ളതാണ്. पंजाब के किसानों ने जब इस आंदोलन की अगुवाई की है तो उन्होंने ये समझा दिया है कि कॉरपोरेट का मतलब है अंबानी अदानी राज। खेती को कॉन्ट्रैक्ट खेती पर जो है दे करके ये कॉरपोरेट के कब्जे में हमारे देश की ज़मीन को देना चाहते हैं, खेती को देना चाहते हैं। ये जो हमारा मंडी सिस्टम है उसके पैरेलल प्राइवेट मंडियां खड़ी करके ये पूरा न्यूनतम समर्थन मूल्य पर जो खरीद है फसलों की उसके सिस्टम को ख़त्म करना चाहते हैं और आवश्यक वस्तु अधिनियम को ख़त्म करके ये जो पीडीएस सिस्टम हमारे देश के अंदर है और उसको जो है ख़त्म करके ये जो अन्न है, खाद्यान्न है, उसको भी उपभोक्ता माल में तब्दील करना चाहते हैं। जो तीनों मुद्दे हैं ये तीनों मुद्दे हैं निजीकरण और कॉर्पोरेटीकरण के खिलाफ। और किसानों ने इसको बहुत सरल शब्दों में पूरे देश के आम लोगों को समझा दिया है। पीडीएस खत्म हो जाएगी जिससे 85% लोग वापस हों। तीसरा है जो
कंट्रैक्ट फार्मिंग का कानून है। इसमें दिया है कि वो उसके ऊपर मकान भी उसारी कर सकता है, कंट्रैक्ट वाला लोन भी ले सकता है। और जिस तरीके से एक जो है कॉरपोरेट फाशीवादी सिस्टम इस देश के अंदर ला करके जो है जनता के ऊपर लादा जा रहा है, उसके खिलाफ इस किसान आंदोलन ने जो है एक जबरदस्त लोकतांत्रिक आकांक्षा, लोकतांत्रिक ढांचे को भी डेवलप किया है। कंपनी जब आई तब तो अपने को ऐसा लगता था कि कंपनी आई तो हमारा सब धंधा पानी सब खुलेगा, मगर धीरे धीरे करके उसने अपना असली रूप दिखाने चालू कर दिया। स्टार्टिंग में गांव वालों को काम दिया, सब कुछ दिया, बराबर। बाद में जब उसका पूरा काम जमीन का जो पूरा हो गया, बराबर, जमीन इसको सरकार ने पूरा दे दी, अब उसको गांव वाले की कोई किसी की जरूरत नहीं रही, तब उसने आस्ते आस्ते कुछ न कुछ बहाना निकाल के लोगों को छाटना चालू कर दिया और निकालना चालू कर दिया। क्वालिटी पकती है वो काले वाली काली माँ आ जाती है ऊपर, इसलिए मार्केट में हम उसको बेचने जाते हैं तो हमको पूरा दाम भी नहीं आता है। चाहे तो पशुपालक है, चाहे तो किसान है, चाहे तो मछुआरा है, चाहे तो नमक पकाने वाला है, किसी का इसमें भला नहीं हो रहा है। पानी दरिया में खराब हो तो तैसे मछली नहीं जोड़ी जाती कमेज न बोली अपनी ने तो कोई करा सके रखे न आदमी के न रखे ना सके कोई न रखे असी दरिया में मच्छी कोटी रही है कटी करा बातें पार पहुंच में सोचिए अतरी मच्छी ऊँची थी गई है। और ये लोग मैनग्रोव को क्या करते हैं, पहले तो मैनग्रोव को दबा के वो मिट्टी वो सब फिलिंग करके और ड्रेजिंग करके सब मैनग्रोव पे डाल दो मिट्टी, मैनग्रोव ऐसे नष्ट हो जाते हैं। दूसरा मैनग्रोव जो नष्ट नहीं होते हैं ऐसे, उसको जो सी वाटर मिलता है, वो सी वाटर के साइड में वो बना देता है जेसीबी से या हिटाची मशीन से, तो पारा बोलते हैं इसको कच्ची में हमारे इधर, वो बना देते हैं, जिससे सी वाटर मैनग्रोव को मिलेगा नहीं, तो मैनग्रोव ऑटोमेटिक सूख जाएगा और नष्ट हो जाएगा। बाद में बोलेगा देखो यहाँ मैनग्रोव नहीं है, मेरे को ये जगह दे दो। अब नष्ट कर दिया, उसको मार दिया तो मैनग्रोव तो नहीं रहेगा, जगह उसको मिल जाएगा आसानी से। हमारे यहाँ पहले बहुत अच्छी खेती होती थी, आज वो खेती एकदम नष्ट हो गई, समझ लो, जमीन को बंजर बना दिया। જે દરિયાની અંદર ડ્રેજિંગ કરે છે, ડ્રેજિંગથી દરિયાની અંદરથી માટી કાઢી અને જે એસિડની ભરતી કરે છે, એના થકી દરિયાના તળિયામાં ખારું પાણી ઉતરે છે, એના થકી નીચેના પાતાળમાં ખારું પાણી આવી જાય છે। அதாவது பார்த்தீங்கன்னா இப்போது அதானி துறைமுகம் வந்து விரிவாக்கப்படுத்த போகிறேன்னு சொல்கிறாங்க. அது வந்து 6000 ஏக்கரில் வந்து விரிவாக்கப்படுத்த போகிறேன்னு சொல்கிறாங்க. அந்த 6000 ஏக்கரில் வந்து 2000 ஏக்கர் வந்து கடல் வந்து கல் கொட்டி நிலப்பரப்பாக்க போகிறாங்க. அந்த நிலப்பரப்பு ஆகக்கூடியெல்லாம் நாங்கள் வந்து மீன் பிடிக்கிற இடம், அதாவது செயற்கை பவளப்பாறைகளும் எறா பிடிக்கின்ற சேர்களும் பல்வகையான மீன்களும் அங்கே வந்து இருக்கின்றது. அங்கே வந்து அந்த 2000 ஏக்கரில் வந்து அங்கே கல் கொட்டி நிலப்பரப்பாகனா மீனவர்களும் ரொம்ப ஒரு பாதிக்கப்பட்ட ஒரு சூழ்நிலை ஏற்படும். அதுக்கப்புறம் பார்த்தீங்கன்னா எல்என்டி துறைமுகம் வர்றதுக்கு முன்னாடி எங்கள் கிராமத்துலேருந்து கடற்கரைக்கு போனோம்னா சுமார் 500 மீட்டர் நடந்து போகிற ஒரு சூழ்நிலை ஏற்படும். ஆனால் எப்போ அந்த எல்என்டி துறைமுகம் வந்துச்சோ அதிலிருந்து வெறும் ஒரு 100 மீட்டர் 150 மீட்டர் டிஸ்டன்ஸ்லாம் இருக்குது. காரணம் பார்த்தீங்கன்னா அந்த இடத்துல வந்து கல் கொட்டுறதுனால அதோடைய மணல் அரிப்பு வந்து எங்கள் கிராமத்து பக்கம் தான் வந்து பாதிப்பு ஏற்படுது, ரொம்ப ஒரு பாதிக்கக்கூடிய ஒரு சூழ்நிலை ஆகிடுச்சு. ரெண்டாவது விஷயம் தான் ஏரியில் பார்த்தீங்கன்னா ஒரு 500-600 ஏக்கரில் வந்து மேங்க்ரோவ்ஸ் காடுகள் வந்து நிறைய இருக்குது. அதில் வந்து ஏகப்பட்ட மீன்களும் எறாக்களும் ஏகப்பட்ட ஒரு வளர்ச்சி அடையுது. அதில் வந்து மீனவர்கள் அது பிடிச்சி அவங்களுடைய வாழ்வாதாரத்தை வந்து மேம்படுத்தி போயிட்டுருக்காங்க. அப்போ வந்து பார்த்தீங்கன்னா 6000 ஏக்கரில் இந்த துறைமுகம் உருவாக்கப்பட்டால் கடல் வாழ் மக்களும் ஏரியில் வாழ்கின்ற மக்களும் ரொம்ப ஒரு ஒரு சூழ்நிலை ஏற்படும். அதனால் இந்த துறைமுகம் வந்தால் பழவேற்காடு பகுதி மக்கள் ரொம்ப பாதிக்கப்படும் என நான் சொல்லப்படுகிறேன். என்னோட பேர் பரத், ஊனமுத்த கிராமத்துலேருந்து பேசுகிறேன். என்னோடய வயது 30. இப்போ அதானி துறைமுகம், இது அந்த அதானி துறைமுகம் பார்த்தா பல பிரச்சனைகளை தான் உண்டாக்கும். எப்படி உண்டாக்கும்னு சொல்லிட்டு போனால் அவங்க வந்து கடலில் வந்து 2000 ஏக்கர் மணல்கள் கொட்டி அது மேலே கப்பலை வர்றதுக்காக பிளான் பண்ணியிருக்கிறாங்க. அது எங்கே போய் முடியும் லாஸ்ட்டாக? அவங்க கொட்டுற மணல்னால கிட்டத்தட்ட இருக்கிற பலருக்காடே இருக்கிற அடையாளமே இல்லாத ஆகிடும். ஏன்னா அதோட தாக்கம் எங்கே இருக்குன்னா முழுமையாக பலர்கட்டில் மட்டும்தான் இருக்குன்னு தவிர வேறு எங்கேயுமே இருக்காது. ஏன்னா பல ஏர்பர் நீங்களே பார்த்துருப்பீங்க, வளர்ந்த பல நாட்டிலே வந்து 2 ஏர்பர் தான் இருக்கும். ஆனால் இங்கே ஒரே ஒரு நகரத்தில் 4 ஏர்பர் தேவையா கட்டாயம்.
அதுவும் அந்த கட்டாயமாக நீங்கள் உருவாக்கணும்னு நினச்சா அது எங்கே வேணால் உருவாக்கலாம். குறிப்பிட்ட ஒரு பகுதியை அழிக்கிறதுக்காக இந்த ஏர்ப் ஒரு இதுவாக இருக்குது. அதை கட்டாயம் தடுக்கணும். அதுமாரி பார்த்தா அவங்க அப்படி நீங்கள் கட்டிட்டாலும் அந்த ஏர்பேரு கப்பல் போக்குவரத்து கண்டிப்பாக நடக்காங்க. கப்பல் போக்குவரத்து நடந்தால் என்ன நடக்காங்க? எங்கள் மீனவர் மக்களோட படகுலேருந்து வலையிலேருந்து எல்லாமே சேதம் தான். சேதம் இல்லை, ஒட்டுமொத்தமாக அழிஞ்சிடாது. நீங்கள் அது போக கப்பல் போக்குவரத்து நடத்தினா நீங்கள் மத்திய அரசுக்கிட்ட ஒரு மனு வேறு குத்திக்கிறாங்க. அதான் என்ன மனு குத்தினா இதை தடை செஞ்ச பகுதியாக அறிவிக்கணும்னு சொல்லிட்டு. நாங்கள் பாரம்பரியாக தொழில் பண்ணுற இடமே அதான். உண்மையான சேத்து பகுதி. வடக்கு பகுதி நீங்கள் போனீங்கன்னா சேத்து பகுதியாக இருக்காது. தென்பகுதி மட்டும் தான் சேத்து பகுதி. அந்த சேத்து பகுதியிலே வந்து இறால் அதிகமாக ஆகக்கூடிய இடம், பல மீன்கள் ஆகக்கூடிய இடம். அந்த இடத்த வந்து நீங்கள் தடை பண்ணுன்னு சொல்லி கேட்குறீங்க. இது முழுமையாக எங்கே போய் எஃபெக்ட் ஆகும்? ஒட்டுமொத்த பலருக்காடும் பகுதியை நசுக்கக்கூடிய இடமா இருக்கும். மீனவர்களை நசுக்கக்கூடிய திட்டமாக தான் இது இருக்குன்னு தவிர மற்றபடி இது நல்ல டெவலப்பான ஒரு திட்டமாக இருக்காது. இதனால் மீனவர்கள் வந்து பெரிதும் இல்லை, அழிய சூழ்நிலை. இதுக்காக பல கிராமங்கள் அழிஞ்ச குறிக்கோளாக இருக்குது. மறுபடியும் பலருக்கு அழிக்கிற திட்டமாக தான் இது அதானி திட்டமாக இருக்கும். இது உடனே கைவிட வேண்டும். மத்திய மாநில அரசும் கைவிட வேண்டும் சொல்லிட்டு கிராம சார்பாக கேட்டுக்கிறேன். கலங்கரை சேர்ந்த குடிமகன் ஊர்லேயும் வந்து இப்போ நிர்வாகத்தில் எப்பவுமே போய் நடந்துருக்கோம். என்னன்னாக்கா இது இங்கே எல்என்டி வந்தது வந்து எனக்கு கொஞ்சம் நல்லா கொஞ்சம் ஓரளவுக்கு விஷயம் ஓரளவுக்கு தெரியும் எனக்கு. ஆனால் இருந்தாலும் இன்றைக்கி வந்து அதானி வந்து வேண்டான்ற சொன்ன காரணமே ஏன்னாக்கா தென்னாட்டிலலாம் வந்து இதை மாதிரி ஒரு மினி ஆர்பர் போட்டு ஏகப்பட்ட ஊர் எல்லாமே நாசமாகி கடலாக ஆகிடுச்சு. அதனால் நாங்களும் இங்கே வந்து ஒரு 15-16 குப்பை இருக்கோம். இங்கே ஓர குப்பத்திலிருந்து கூண்டு குத்தி இருக்கோம். நாங்கள் வந்து குப்பை தான் வாழ்ந்து கொண்டு வரோம். இதனால் அவங்க வந்து மினி ஆர்பர் அவங்க போட்டாக்கா எங்களுக்கு கடல் அரிப்பு வந்து எங்கள் ஊரெல்லாம் வந்து மொழிகிறோம். அந்த சூழ்நிலையில் எங்களுக்கு நாங்கள் வந்து அதானியை வேணாம், இங்கே வரக்கூடாது, அதனால் நாங்கள் தடுத்து வச்சுருக்கோம். ஏன்னா நீங்கள் வந்து பார்த்துருவீங்க, வாட்ஸ்அப்பில் கூட எல்லாமே செல்லுங்களை வச்சு காட்டுறாங்க. கண்ணு தெரிஞ்ச மாதிரி இதோ பாருங்கள், இதை மாதிரி வந்து நம்ம அந்த அதாவது தென்னாட்டில் கடல் அரிப்பால் இவ்வளோ பேர் வந்து இந்த ஊரை விட்டு போயிட்டாங்க. அதனால் இந்தமாரி அதானி இங்கே வந்து மினி ஆர்பரோ இல்லை பெரிய ஆர்பரோ கட்டினாக்கா இங்கே இருக்கிற குடிமக்கள் வாழ முடியாது. ஏற்கனவே எல்என்டியே போட்டதுனால எல்என்டி வந்து இங்கே ஆர்பர் போட்டதுனால எங்கள் மீன் வளமே ரொம்ப கம்மியாகிட்டு மீன் வளம் இல்லாமல் ரொம்ப கஷ்டப்பட்டு கொண்டிருக்கோம். அதுவும் இல்லாமல் நாங்கள் வந்து சின்ன கிராமம் வேறு. இப்போ வந்து அவர் வந்து அந்த மினி ஆர்பரை போட்டு ஏதாவது ஒரு வழி பண்ணிட்டாருன்னா நாங்கள் வந்து அடிச்சு கடலால் தான் தண்ணியோட தண்ணியாக தான் மாறுவோம் தேவை. நாங்கள் வந்து அதனால் அதானியை வேண்டாம் என்று 4 பஞ்சாயத்தில் நாங்கள் முடிவு பண்ணி பேசி வச்சிருக்கோம். எல்லா புகழும் இறைவனுக்கே. வாழ்க வளமுடன், வாழ்க வையகம். தப்பிக்க முடியுமா?